Hi friends, welcome back. In this class, we will learn how to stitch dress stitch body measurement in the stitching is important to body measurement is correct. നമ്മൾ ഇപ്പോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് ബോഡി മെഷർമെന്റ്സ് ഉണ്ട് അതായത് കൈയുടെ നീളം ഷോൾഡർ ബോഡി ലെങ്ത് അങ്ങനെയുള്ളതെല്ലാം അതൊക്കെ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ഞാൻ ഇപ്പോ കാണിച്ചു തരാം അതിനുശേഷം നമ്മൾ ഓരോ ഡ്രസ്സുകൾ തയ്ക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മെഷർമെന്റുകൾ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ആ സമയത്ത് പറഞ്ഞു തരാം അപ്പോൾ നമുക്ക് മെഷർമെന്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ബോട്ടം അല്ലെങ്കിൽ സ്കേർട്ട് ഇതൊക്കെ തയ്ക്കുമ്പോൾ അതിന്റെ ലെങ്ത് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതാണ് അതിനായിട്ട് നമ്മൾ അരവണ്ണത്തിന്റെ അവിടെന്ന് അതായത് എവിടെയാണോ നമ്മൾ ബോട്ടം അല്ലെങ്കിൽ സ്കേർട്ട് കെട്ടുന്നത് അവിടം തൊട്ട് താഴെ നമ്മൾ നിൽക്കുന്ന ആ തറയുടെ അവിടം വരെ അതായത് കാലിന്റെ അറ്റം വരെ പിടിക്കുക അതാണ് ബോട്ടത്തിന്റെ അല്ലെങ്കിൽ സ്കേർട്ടിന്റെ ലെങ്ത് ഇനി അരയുടെ വണ്ണം നമുക്ക് എടുക്കാം ബോട്ടത്തിന് അല്ലെങ്കിൽ സ്കേർട്ടിന് വേണ്ടിയിട്ട് അരവണ്ണം എടുക്കുന്നത് ബാക്കിലൂടെ ടേപ്പ് ചുറ്റി എടുക്കുക അതിനുശേഷം നമ്മളുടെ രണ്ട് ഫിംഗർ അല്ലെങ്കിൽ മൂന്ന് ഫിംഗർ ടേപ്പിൻ്റെ ഉള്ളിലൂടെ വരുന്ന രീതിയിൽ നിങ്ങൾ പിടിക്കുക ഒരുപാട് ടൈറ്റാക്കി ടേപ്പ് പിടിക്കരുത് രണ്ട് ഫിംഗറിൻ്റെ മുകളിൽ കൂടെ തന്നെ ടേപ്പ് പിടിച്ച് മെഷർമെൻ്റ് എടുക്കുക ഇനി ചുരി ബോട്ടം അതല്ലെങ്കിൽ 3/4 പാൻസ് ഒക്കെ തയ്ക്കുമ്പോൾ നമുക്ക് മുട്ടിറക്കവും മുട്ട് വണ്ണവും എടുക്കേണ്ടി വരാറുണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ അരയുടെ അവിടെ നിന്ന് അത് എവിടെയാണോ ബോട്ടം കെട്ടുന്നത് അവിടം തൊട്ട് മുട്ട് വരെയുള്ള ലെങ്ത് എടുക്കുക പിന്നീട് മുട്ടിൻ്റെ വണ്ണവും എടുക്കുക മുട്ടിൻ്റെ വണ്ണം നമ്മൾ നേരത്തെ അരവണ്ണം എടുത്തതുപോലെ തന്നെ ടേപ്പ് കാലിൻ്റെ ബാക്കിലൂടെ എടുത്തിട്ട് രണ്ട് ഫിംഗേഴ്സ് ടേപ്പിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ ലൂസാക്കി അളവെടുക്കുക ഇന്ന് നമുക്ക് എടുക്കുവാനുള്ളത് ചുരിദാറിൻ്റെ ടോപ്പ് ലോങ് ബ്ലൗസ് ഫ്രോക്ക് ഇതെല്ലാം തയ്ക്കുമ്പം എടുക്കേണ്ട അത്യാവശ്യം കുറച്ച് മെഷർമെൻറ്റുകളാണ് ഇതിപ്പോൾ ഞാൻ എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുന്നതെന്നാണ് കാണിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു ഓരോ ഡ്രസ്സ് തയ്ക്കുമ്പോഴും അതിലേതെങ്കിലും മെഷർമെൻറ്റ് സെപ്പറേറ്റ് കാണിക്കേണ്ടതുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളെ കാണിച്ചു തരാം ഇത് കോമൺ ആയിട്ടുള്ള മെഷർമെൻറ്റുകളാണ് പറയുന്നത് അപ്പോൾ ആദ്യം നമ്മൾ എടുക്കാൻ പോകുന്നത് ടോപ്പിൻ്റെ ലെങ്ത് ആണ് ഇപ്പോൾ ചുരിദാറാണ് തയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എവിടം വരെയാണോ നിങ്ങൾക്ക് ലെങ്ത് വേണ്ടത് അവിടം വരെയുള്ള മെഷർമെൻറ്റ് എടുക്കുക മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ലെങ്ത് എടുക്കുമ്പോൾ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന ആൾ ഒരു തരത്തിലും താഴത്തേക്ക് നോക്കരുത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കണം സ്ട്രെയിറ്റ് ആയിട്ട് നിന്നില്ലെങ്കിൽ മെഷർമെൻറ്റിൽ വ്യത്യാസം വരും നമ്മൾ ഉദ്ദേശിക്കുന്ന മെഷർമെൻറ്റ് ആയിരിക്കില്ല കിട്ടുക ഇനി ടോപ്പിൻ്റെയും ഫ്രോക്കിൻ്റെയും ലോങ് ബ്ലൗസിൻ്റെയും എല്ലാം വണ്ണം സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം വണ്ണം നമ്മൾ എടുക്കുമ്പം ചെസ്റ്റിൻ്റെ അവിടെയുള്ള വണ്ണം മാത്രമല്ല എടുക്കേണ്ടത് ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയുള്ളതും ഹിപ്പിൻ്റെ ഏരിയ ഉള്ള മെഷർമെൻറ്റും എല്ലാം എടുക്കണം അതൊക്കെ എന്തിനാണെന്നുള്ളത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വിശദമായിട്ട് പറഞ്ഞുതരാം ഇപ്പം നിങ്ങൾ മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി മനസ്സിലാക്കി പഠിക്കുക ആദ്യം നമ്മൾ എടുക്കാൻ പോകുന്നത് ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള മെഷർമെൻറ്റാണ് അതിന് വേണ്ടിയിട്ട് കൈകൾ ചെറുതായിട്ടൊന്ന് ഉയർത്തുക എന്നിട്ട് ആ കൈക്കുഴിയുടെ ഭാഗത്ത് ടേപ്പ് വരുന്ന രീതിയിൽ വേണം മെഷർമെൻറ്റ്സ് എടുക്കുവാനായിട്ട് ബോഡീനെ ടച്ച് ചെയ്തിട്ടുള്ള മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം എപ്പോഴും രണ്ട് വിരലുകൾ ഉള്ളിൽ വെച്ചിട്ട് വേണം എടുക്കുവാനായിട്ട് ഒരുപാട് ടൈറ്റാക്കി എടുക്കരുത് ടൈറ്റാക്കി നമ്മൾ മെഷർമെൻറ്റുകൾ എടുക്കുന്നത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അപ്പോൾ ചെസ്റ്റിൻ്റെ ഭാഗത്തെ മെഷർമെൻറ്റ് കഴിഞ്ഞു ഇനി എടുക്കേണ്ടത് ചെസ്റ്റിൻ്റെ തൊട്ട് താഴെ പൊക്കിളിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള ഭാഗത്തെ അളവെടുക്കുക ഈ മെഷർമെൻറ്റിൻ്റെ അവിടെയാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത് ഇനി അരയുടെ ഭാഗത്തുള്ള മെഷർമെൻറ്റ് എടുക്കുക അത് നമ്മൾ ബോട്ടത്തിന് വേണ്ടി എടുത്തതാണ് പക്ഷേ ടോപ്പിന് വേണ്ടിയും എടുക്കുക ഇനി എടുക്കേണ്ടത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മളുടെ ബ്രസ്റ്റ് പോയിൻ്റ് വരെയുള്ള മെഷർമെൻറ്റ് എടുക്കണം പിന്നെ രണ്ട് പോയിൻ്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസും എടുക്കണം ഇനി അടുത്തതായിട്ട് എടുക്കേണ്ട മെഷർമെൻറ്റ് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മളുടെ പൊക്കിൾ വരെയുള്ള മെഷർമെൻറ്റ് അത് പൊക്കിളൊന്ന് ചെറുതായിട്ട് വിരൽ വെച്ചിട്ട് നോക്കിയിട്ട് ആ മെഷർമെൻറ്റും എടുക്കുക ഇനി നമുക്ക് എടുക്കാനുള്ളത് കൈയുടെ നീളമാണ് പിന്നെ കൈയുടെ വണ്ണം നിങ്ങൾക്ക് എവിടെ വരെ കൈക്ക് നീളം വേണോ അവിടം വരെയുള്ള നീളം എടുക്കുക പിന്നെ ആ ഭാഗത്തെ വണ്ണവും എടുക്കുക നമ്മൾ ബോഡിയിലെ വണ്ണം എടുക്കുമ്പം എപ്പോഴും നിങ്ങൾ മറന്നു പോകരുത് രണ്ട് വിരലുകൾ ടേപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് ലൂസാക്കി വേണം മെഷർമെൻറ്റ് എടുക്കാൻ ടൈറ്റാക്കി പിടിച്ച് എടുക്കരുത് ഇനി എടുക്കാനുള്ളത് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റാണ് ഷോൾഡറിൻ്റെ മെഷർമെൻ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ എടുക്കുക ഷോൾഡർ തെറ്റിപ്പോവരുത് ഞാൻ ഈ പഠിപ്പിക്കുന്ന മെഷർമെൻറ്റിൽ ഷോൾഡറാണ് കറക്റ്റായിട്ട് കിട്ടേണ്ടത് അതിന് വേണ്ടിയിട്ട് കൈ ഒന്ന് ചെറുതായിട്ട് ഉയർത്തുക കൈ ഉയർത്തുമ്പോൾ കൈയും ഷോൾഡറും തമ്മിലുള്ള ആ ജോയിൻറ്റിൻ്റെ അവിടെ ചെറിയൊരു കുഴി നമുക്ക് കിട്ടും അവിടം തൊട്ട് അവിടെ ഒന്ന് പിടിക്കുക അവിടെ ടേപ്പ് വയ്ക്കുക അതിനുശേഷം അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലെ കൈയുടെ
അതേപോലെ തന്നെ ആ ജോയിൻറ്റിൻ്റെ അവിടെ വരുന്ന ആ ഭാഗത്തെ മെഷർമെൻറ്റ് വരെയുള്ളത് എടുക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ബോഡി മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. എന്നിട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ബോഡി മെഷർമെൻറ്റ് കറക്റ്റ് ആയാലേ നമ്മുടെ സ്റ്റിച്ചിങ്ങും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നമ്മളിപ്പോൾ എടുത്ത മെഷർമെൻറ്റുകളെല്ലാം നമുക്കൊരു ടോപ്പും ബോട്ടവും തയ്ക്കുമ്പം അത്യാവശ്യം വേണ്ട മെഷർമെൻറ്റുകളാണ്. ഇതെടുക്കാതെ നിങ്ങൾക്ക് തയ്ക്കുവാനായിട്ട് പറ്റില്ല. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ കുറച്ച് മെഷർമെൻറ്റ്സ് ഒക്കെ എടുക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ ഏത് ചുരിദാർ അല്ലെങ്കിൽ ഏത് ഡ്രസ്സാണോ തയ്ക്കുന്നത് ആ സമയത്ത് ഞാൻ അന്നേരം നിങ്ങൾക്ക് എടുത്ത് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ കോമൺ ആയിട്ടുള്ള ഈ മെഷർമെൻറ്റ്സ് എല്ലാം എടുക്കുന്നത് എങ്ങനെയാണെന്ന് എടുത്ത് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ നിങ്ങൾ ബോഡി മെഷർമെൻ്റ് ഒന്ന് എടുത്ത് നോക്കുക. ഇതിന് മുമ്പ് പഠിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലതുപോലെ തയ്ക്കുവാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഓക്കെ, ബൈ, ടേക്ക് കെയർ.